ബിസിനസ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാശ് ചിലവഴിച്ച ഒരു ഇൻവെസ്റ്ററാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ചേർന്നിരിക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ്. ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ നമ്മളെ ഇന്ത്യയിൽ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന ഒരു പിന്നെ ഡിജിറ്റൽ കറൻസി ഫോം ഓഫ് ട്രാൻസാക്ഷനെ സുപ്രീം കോടതിയിൽ ഒരു പിന്നെ സെൻട്രൽ ഗവൺമെൻറ് കീഴിൽ നിന്ന് ഒരു RBI കീഴിൽ നിന്നുള്ള ഒരു പിന്നെ ഈ അതായത് ക്രിപ്റ്റോ കറൻസി ഇന്ത്യയിൽ ട്രേഡ് ചെയ്യുന്നത് ഇല്ലീഗലാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിന്നെ കേസ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേസിന് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു. ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന ഒരു ഡിജിറ്റൽ ഫോം ഓഫ് ട്രാൻസാക്ഷനെ അത് ലീഗലാണെന്നും അത് ലീഗലി മാർഗത്തിലൂടെ ചെയ്യാമെന്നും സുപ്രീം കോടതിയിൽ നിന്ന് ഒരു മാർച്ച് ഏപ്രിൽ അതുപോലെ തന്നെ ഒരു ഫെബ്രുവരി ആ ഒരു ടൈമിലാണ് പിന്നെ 2020 വന്നിരിക്കുന്ന ഒരു ഓർഡർ. അപ്പോൾ അതിന് സാക്ഷിക്ക് എന്താ പറയുക അതിന് പിൻപറ്റിക്കൊണ്ടാണ് പല ക്രിപ്റ്റോ കറൻസി ട്രേഡ് ബിസിനസ് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇപ്പം നിലവിലുള്ളതിൽ വെച്ചിട്ട് അതിനകത്ത് പ്രോപ്പർ കമ്പനി രജിസ്റ്റർ ചെയ്തതും ലീഗലായിട്ട് അതിൻ്റെ ഫോംസും കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് സബ്മിറ്റ് ചെയ്ത് അപ്രൂവൽ എടുത്ത് ക്രിപ്റ്റോ കറൻസി ട്രേഡ് നടത്തുന്ന രണ്ട് പിന്നെ ചാനലാണ്, ഒന്ന് പിന്നെ വാക്സിറസ്, അതുപോലെ തന്നെ ഒന്ന് ബൈനാൻസ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ക്രിപ്റ്റോ കറൻസി ട്രേഡേഴ്സായ ബൈനാൻസ്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഇന്ത്യയിൽ എസ്പെഷ്യലി ലീഗലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരെല്ലാം ലീഗലി ഫോർമാലിറ്റീസ് എല്ലാം ഫോളോ ചെയ്തിട്ട് ക്രിപ്റ്റോ കറൻസി ട്രേഡ് ചെയ്ത് പോകുന്ന സമയത്താണ് നിഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് കേരളത്തിൽ നിന്നുള്ള ഒരു വ്യക്തി, ഇന്നേപോലെ മോറിസ്കോയിൻ എന്ന് പറയുന്ന ഒരു ക്രിപ്റ്റോ കറൻസി നമ്മൾ വിപണിയിൽ ഇറക്കാൻ പോകുന്നുണ്ടെന്നും ആ ക്രിപ്റ്റോ കറൻസിയുടെ വാല്യൂ 1500 rupees ആണ് ഒരു മോറിസ്കോയിൻ്റെ വാല്യൂ എന്നും പുള്ളി പറയാണ്. അതായത് ക്രിപ്റ്റോ കറൻസി അല്ലെങ്കിൽ കറൻസി എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ട് അതിനൊരു വാല്യൂ നിർണ്ണയിക്കാത്ത വാല്യൂ നിർണ്ണയിക്കപ്പെടാത്ത ഒരു കോയിന് ഓൾറെഡി അഡ്വാൻസ്ഡ് ആയിട്ട് പറയാണ് 1500 rupees ഒരു കോയിന് വില നിശ്ചയിച്ചിട്ടുണ്ട്, അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നും അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മണിക്ക് നമ്മൾ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് തരുമെന്നും പറഞ്ഞിട്ടാണ് ഈ LRtrading എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ കീഴിലുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് മോറിസ്കോയിൻ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ അവർ ആദ്യം തന്നെ ഒരു കസ്റ്റമറ എന്താ പറയുക ഈ ക്യാൻവാസ് ചെയ്തിട്ട് ഈ നമ്മളെ ഈ പിൻ പോയിൻറ്റ് സ്റ്റോക്കിസ്റ്റ് മുഖേനയും അതുപോലെ തന്നെ ഇവരെ മാർക്കറ്റേഴ്സ് മുഖേനയും ഇവർ ഈ കസ്റ്റമേഴ്സിനെ പിടിക്കാനുള്ള ആദ്യ മാർഗമായിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് നിങ്ങൾ ഇടുന്ന കാശിന് ഇത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്യാരണ്ടി എന്നാൽ തരും. അത് പറഞ്ഞുകൊണ്ടാണ് ആദ്യം അവർ ഈ കസ്റ്റമേഴ്സിനെ ക്യാൻവാസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നിങ്ങളെല്ലാവരും എന്നെ പോലെ തന്നെ എല്ലാവരും നിങ്ങളും ചിന്തിച്ച് ഓക്കെ ഇത്ര പൈസ ഇട്ട് കഴിഞ്ഞാൽ ഇത്ര ദിവസം കൊണ്ട് ഇത്ര പൈസ 300 days ആണ് അവർ പറയുന്നത് ഇതിൻ്റെ റിട്ടേൺ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് വരുമെന്ന്. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ഡൗട്ടുള്ള കാര്യമാണ് ആരാണ് ഇത്ര ചെറിയൊരു എമൗണ്ട് ഇത്രയും വലിയ ക്യാഷ് തരാൻ പോകുന്നത്, ഇവരുടെ സോഴ്സ് എന്താണെന്നോ നമുക്കറിയുന്ന നമ്മൾ ഒരു പിന്നെ ഒരു എന്താ പറയുക ഒബ്വിയസ്ലി നമുക്കൊരു ഡൗട്ട് വരുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ ആ സമയത്താണ് നമ്മൾ കൊറോണ എന്ന് പറയുന്ന ഒരു പാൻഡമിക്കിനെ നേരിട്ടുകൊണ്ട സമയം, ആർക്കും ജോലി ഇല്ലാണ്ടാകുന്ന സമയം, എല്ലാവരും വീട്ടിൽ ഒതുങ്ങിപ്പോകുന്ന സമയം. അപ്പം ഈ ഒരു സിറ്റുവേഷൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഈ ക്രിപ്റ്റോ കറൻസി ഫേക്ക് ക്രിപ്റ്റോ കറൻസിയുടെ പേര് പറഞ്ഞിട്ട് ഇന്ത്യയിൽ ഒരുപാട് തട്ടിപ്പ് നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമൊന്നുമല്ല വേൾഡിൽ തന്നെ ഒരുപാട് ക്രിപ്റ്റോ കറൻസിയുടെ ഒരു തട്ടിപ്പ് നടക്കുന്ന ഒരു ടൈമായിരുന്നു ഈ പാൻഡമിക് സമയം. ഈ വാലിഡ് ക്രിപ്റ്റോ കറൻസിയായ ഈ ബിറ്റ്കോയിനും ഇത്തേറിയും ഈ ഇതുപോലത്തെ പിന്നെ വാലിഡ് ക്രിപ്റ്റോ കറൻസി ഇൻ്റർനാഷണൽ എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നത് പിന്നെ ചൂണ്ടിക്കാട്ടി അതിൽ നിന്നുണ്ടാക്കുന്ന വരുമാനം ചൂണ്ടിക്കാട്ടിയിട്ട് ഈ ഫേക്ക് ക്രിപ്റ്റോ കറൻസി ട്രേഡുകൾ ഇന്ത്യയിലും ഇതുപോലെ തന്നെ നന്നായിട്ട് ചെയ്തു വരുന്ന സമയമായിരുന്നു ഈ പാൻഡമിക് സമയം. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നും ഒരു രീതിയിലുള്ള എൻക്വയറീസോ അല്ലെങ്കിൽ ഒരു രീതിയിലുള്ള ഒരു അറ്റൻഷനോ ഇങ്ങനത്തെ ഒരു വലിയ സ്കാം നടക്കാൻ പോകുന്ന കാര്യത്തിൽ പോയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് സുപ്രീം കോടതി പറഞ്ഞതനുസരിച്ചിട്ട് ക്രിപ്റ്റോ കറൻസികൾ അനുവദനീയമാണെന്നുള്ള രീതിയിൽ അവരും നിന്ന് നമ്മൾ ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നതല്ല. പക്ഷേങ്കിൽ ആ ഒരു ക്രിപ്റ്റോ കറൻസിയുടെ ഒരു ലീഗൽ സാങ്ഷൻ സുപ്രീം കോടതി കിട്ടിയത് യൂട്ടിലൈസ് അതായത് മിസ്യൂസ് ചെയ്തുകൊണ്ട് ഇതുപോലുള്ള ഒരുപാട് ഫേക്ക് ക്രിപ്റ്റോ കറൻസി ഇല്ലീഗലായിട്ട് ട്രേഡ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ വെച്ചിട്ട് മണി ലോണ്ടറിങ് ചെയ്തിട്ട് ഒരുപാട് ക്യാഷ് ബൾക്ക് എമൗണ്ടായിട്ട് ക്രോസ് ഓഫ് റുപ്പീസ് അത് കോടികളുടെ നിക്ഷേപമാണ് അവർ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ സോഴ്സ് ഇല്ലാ മണികൾ
പലരും പല രീതി കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും. ഇപ്പം നമ്മൾ കൊണ്ടുപോയിടുന്ന ക്യാഷ് നമ്മളെ കയ്യിലുള്ള ക്യാഷാണ്, പക്ഷെ പലരും പല രീതിയിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സോഴ്സ് മണി വന്ന ഈ സോഴ്സ് അവൻ ഈ ക്യാഷ് എല്ലാം കൂടി എന്ത് ചെയ്തെന്നുള്ള ഒരു പിന്നെ ലീഗലി ഒരു ഇതുമില്ല, ആരുടെ തെളിവില്ല. കാരണം അവനിക്ക് ക്യാഷ് വന്നെത്തിയതും ഈ ക്യാഷ് അവൻ എന്തിനു വേണ്ടി യൂസ് ചെയ്തെന്നൊന്നും ഈ കസ്റ്റമേഴ്സിന് അറിയില്ല. ഒരു സുപ്രഭാതത്തിൽ പറയാണ്, ഞാനിതാ ഈ ക്രിപ്റ്റോ കറൻസി പിന്നെ ലോഞ്ച് ചെയ്യാൻ പോവാണ്, ക്രിപ്റ്റോ കറൻസി ഇന്റർനാഷണൽ ട്രേഡിംഗ് ബിസിനസ്സായ പേബിറ്റോ എന്ന് പറയുന്ന എക്സ്ചേഞ്ചിൽ കൊണ്ട് ഞാൻ ലിസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ പേബിറ്റോ എന്ന് പറയുന്നത് ഒരു ഇന്റർനാഷണൽ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ച് അല്ല, ഒരു ഫേക്ക് ആണ്. അത് എല്ലാവർക്കും അറിയുന്നതാണ്. ആ ഒരു സമയത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ലിസ്റ്റ് ചെയ്ത് പിറ്റേന്ന് പുള്ളി വിളിച്ച് പറയാണ്, നമ്മുടെ കമ്പനിക്ക് എതിരെ കേസ് വന്നിട്ടുണ്ട്, നമ്മുടെ കമ്പനി പ്രതിസന്ധി നേരിടാൻ പോവാണ്, നിങ്ങളെല്ലാവരും കമ്പനിയുടെ കൂടെ നിൽക്കണം. അപ്പൊ ഇത് ഈ ചെയ്തതും ചെയ്യിപ്പിച്ചതും ഒരാൾ തന്നെയല്ലേ എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. കാരണം ഒരു ദിവസം കൊണ്ട് പുള്ളി ഇത്ര നാള് ലിസ്റ്റ് ചെയ്യാൻ പെടാത്ത, അതായത് വാല്യൂ നിർണയിക്കാത്ത ഒരു കോയിന് 1500 ഒരു മോറിസ് കോയിന്റെ വാല്യൂ നിർണയിച്ച പുള്ളി പറയാണ്, ഞാൻ ഇന്നാണ് കൊണ്ടുപോയിട്ട് ഈ കോയിനെ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും പൈസ ഒരു പിന്നെ ബിഗ് എമൗണ്ട് മണി ലോണ്ടറിങ് ചെയ്തിട്ട് ഫണ്ട് റേസ് ചെയ്തിട്ട് ഇതിനേക്ക് ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് ഈ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്ന സാധനം ലോഞ്ച് ചെയ്യിക്കുന്ന സമയത്താണ് പുള്ളി പറയുന്നത് ഞാൻ ഇന്നാണ് പോയിട്ട് ഇത് ചെയ്യുന്നതെന്നും, മോറിസ് കോയിൻ എന്ന് പറയുന്ന സംഗതി ഇന്റർനാഷണൽ ക്രിപ്റ്റോ കറൻസി എക്സ്ചേഞ്ചിൽ വന്നിരിക്കുന്നുള്ളതെന്ന് പുള്ളി പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, പക്ക മണി ലോണ്ടറിങ് മണി റേസിങ് മണി ഫണ്ടിങ് നടത്തിയിട്ട് ഒരു പിന്നെ എന്താ പറയുക ബാങ്കിൻ്റെതോ അല്ലെങ്കിൽ ഒരു RBIയുടേതോ അല്ലെങ്കിൽ ഇത്രയും വലിയ പൈസയുടെ ട്രാൻസാക്ഷൻ നടത്തിയിട്ട് പോലും ഒരു രീതിയിലുള്ള സോഴ്സ് എമൗണ്ട് ഒന്നും കാണിക്കാതെ പുള്ളി ഇത്രയും വലിയ ഫണ്ടിങ് മണി ഫണ്ടിങ് റേസിങ് നടത്തിയിട്ടും ഇപ്പോൾ ജനങ്ങളെല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് മനസ്സിലാക്കി. നിങ്ങളുടെ കാശ് അവൻ കൊണ്ടുപോയിട്ട് ബിറ്റ്കോയിൻ എന്ന് പറയുന്ന ഒരു വലിയൊരു ഇന്റർനാഷണൽ ക്രിപ്റ്റോ കറൻസിയിലേക്ക് അവൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം. ഈ ക്യാഷ് മണി ഫണ്ട് ചെയ്ത് റേസ് ചെയ്ത ഈ ക്യാഷൊക്കെ ബിറ്റ്കോയിനിൽ കൊണ്ടുപോയിട്ടിട്ട് പുള്ളി തന്നെ ഉണ്ടാക്കിയ ഒരു വലിയൊരു നാടകം തന്നെയായിരിക്കും. ഈ കമ്പനി പൂട്ടിപ്പോയി, കമ്പനിയുടെ കയ്യിൽ പൈസ ഇല്ല, എന്നെ പാപ്പറായിട്ട് പ്രഖ്യാപിക്കണം. ഇപ്പോൾ റിലയൻസ് എന്താണോ കാട്ടിയത്, അതുപോലെ തന്നെ ഇതിനു മുന്നേ നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഇതുപോലത്തെ ഒരുപാട് മണി ലോണ്ടറിങ് കേസസ് വന്നിട്ട് നാട് വിട്ടുപോയ ഈ മോഡി മറ്റേ അതുപോലെ തന്നെ വിജയമല്ലേ, എല്ലാവരും കാട്ടിയ അതേ അടവാണ് ഈ നിഷാദ് എന്ന് പറയുന്ന ഭൂലോക ഫ്രോഡ് കാട്ടുന്നത്. അപ്പോൾ ഇതെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ ഈ കാര്യങ്ങൾ കൂടി ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അറിയാമായിരിക്കും എല്ലാവർക്കും ഈ മോറിസ്കോയിൻ ആപ്പ് വന്നിരിക്കുന്നത് ദുബായിൽ നിന്നാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്ന രജിസ്ട്രേഷൻ നമ്പർ ദുബായ് ത്രൂ ആണ് നിങ്ങൾക്ക് ആ ഇമെയിൽ വന്നിരിക്കുന്നത്. ഈ മണി വാലറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് ആപ്പ് എവിടുന്നാന്നുള്ളത് വ്യക്തമായിട്ട് ആർക്കും അറിയില്ല. പലതും പല സ്ഥലത്താണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കോൾ സെൻറ്റർ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂർ ചെന്നൈ. ഇപ്പോൾ അവർ പറയുകയാണ് അവർ കൊച്ചിയിൽ പുതിയ ഓഫീസ് ലൈസൻസോടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമ്പോൾ അതിലുള്ള ഇത്ര പെർസെൻറ്റേജ് ടാക്സ് പിടിക്കുന്നുണ്ട്, അത് ഗവൺമെൻറ്റിന് കൊടുക്കുന്നു, GST കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതെങ്ങനെ സംഭവിക്കും? ഒരു കമ്പനി രജിസ്റ്റേർഡ് അല്ലാണ്ട് ഏത് രീതിയിൽ ഇത്രയും വലിയ പൈസ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യിപ്പിച്ചിട്ട് മണി ലോണ്ടറിങ് ചെയ്തിട്ട് ഇത്ര ബിസിനസ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഗവൺമെൻറ് ആ ഒരു സംഗതി അന്വേഷിച്ചില്ല? എന്തുകൊണ്ട് RBIയുടെ കീഴിൽ ഒരു അന്വേഷണം പോയില്ല? എന്തുകൊണ്ട് ബാങ്കുകൾ അലേർട്ടായില്ല? അപ്പോൾ ഇതൊരു വൻ സ്കാമാണ്. അപ്പോൾ ഇതിന് പിന്നിൽ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊരു നിഷാദിൽ ഒതുങ്ങിയിട്ട് നിൽക്കേണ്ട ഒരു സംഗതിയല്ല. ഇതിൽ ശരിയായ ഒരു സമഗ്ര അന്വേഷണം തന്നെ വേണ്ടി വരും. അപ്പോൾ എല്ലാവരുടെയും ഇൻവെസ്റ്റേഴ്സിൻ്റെ കൂടെ ഒരു റിക്വസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കേസുമായിട്ട് സഹകരിച്ചിട്ട് മാക്സിമം എല്ലാവർക്കും നഷ്ടപ്പെട്ട ഒരു എമൗണ്ടിൻ്റെ ഇതിനുള്ള കേസുകൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതിലെല്ലാവരും പിന്നെ കേസ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിൽക്കണം. അപ്പോൾ എന്നാൽ മാത്രമേ നമുക്ക് ഈ കേസിൻ്റെ തൽസ്ഥിതി അറിയാൻ പറ്റുള്ളൂ. കാരണം നമ്മളെ രാജ്യത്തിനെയും രാജ്യദ്രോഹക്കുറ്റമാണ് ഇവൻ ചെയ്തിരിക്കുന്നത്. ഒരുപാട് പൈസ, പാവങ്ങളുടെ പൈസയും എല്ലാവരുടെ പൈസയും പിടിച്ചിട്ട് ഇവൻ എന്തിനാണ് ഈ പൈസ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് ഇന്ത്യയിലെ ജനങ്ങൾക്കറിയണം. ഇന്ത്യയെ ചതിച്ചുകൊണ്ട് ഇന്ത്യാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പോലും ഈ കാശുകൾ യൂസ് ചെയ്തേക്കാം. അപ്പോൾ ഒരു സമഗ്ര അന്വേഷണം, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ട് മുഖേനയും